പെപ്പർ ലീഫ് യൂട്യൂബ് ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എനിക്ക് ബോറടി മാറ്റുന്നൊരു പരിപാടിയാണ് മീൻ പിടിക്കുക എന്നുള്ളത്. ചൂണ്ടയിട്ട് മീൻ പിടിക്കാൻ ഭയങ്കര ഇഷ്ടമുള്ളൊരു പരിപാടിയാണ്. ഇന്ന് ഞായറാഴ്ച ആയതുകൊണ്ട് പ്രത്യേകിച്ച് പരിപാടിയൊന്നും ഉണ്ടായിരുന്നില്ല. രാവിലെ ഒരു മഴ ദിവസവും മഴ മാറി വെയിലൊക്കെ വന്നു തുടങ്ങിയപ്പോൾ പതുക്കെ വീട്ടിലിരുന്ന് ചൂണ്ടയെടുത്ത് മീനിനുള്ള തീറ്റയെടുത്ത് അടുത്തുള്ള പാറക്കുളത്തിലേക്ക് ഞങ്ങൾ ബൈക്കെടുത്ത് പോയി. ഈ പാറക്കുളത്തിലേക്കുള്ള വഴി അത്ര എളുപ്പമല്ല കേട്ടോ. ആരും അധികം സഞ്ചരിക്കാത്ത വഴിയായതുകൊണ്ട് മഴയൊക്കെ പെയ്തു തുടങ്ങിയപ്പോൾ മുഴുവൻ കാട് പിടിച്ചു തുടങ്ങി വഴിയിലൊക്കെ. എന്നാലും നല്ല ലുക്കാട്ടോ പോണ വഴി. കാടും മല ഇഷ്ടപ്പെടുന്നവർക്കൊക്കെ നല്ല രസമാണ്. രണ്ട് സൈഡിലും പുല്ല് പിടിച്ച വഴി കൂടെ വണ്ടി ഓടിച്ചു വന്ന് പാറക്കുളത്തിൻ്റെ മുന്നിൽ നിർത്തിയിട്ടോ. ഇതൊരു ഹിഡൻ സ്പേസ് ആയതുകൊണ്ട് അധികം വേസ്റ്റൊന്നും ഇവിടെ ആരും കൊണ്ടിടാറൊന്നുമില്ല. അതുകൊണ്ട് തന്നെ പാറക്കുളം നിറഞ്ഞ് നല്ല തെളിനീരായിട്ട് കിടക്കുന്നുണ്ട്. ഇന്നത്തെ നമ്മുടെ ഫിഷിംഗ് സ്പോട്ട് എന്തായാലും കിടില സ്ഥലമാണ്. നല്ല പച്ചപ്പും ഇരിക്കാൻ നല്ല ശീമക്കൊന്നയുടെ തണലൊക്കെ ഉണ്ട്. നമുക്ക് ഇന്ന് മീൻപിടുത്തം വലിയ കാര്യമായിട്ട് നടക്കുമെന്ന് തോന്നണില്ല. നമ്മൾ വിചാരിച്ചാലും കൂടുതൽ വെള്ളമുണ്ട്. ഇപ്പോൾ ഇതിൽ നല്ല തെളിവെള്ളമാണ്, നല്ല ഭംഗിയുണ്ട് കാണാൻ. മൊത്തത്തിൽ നല്ല ആംബിയൻസാണ് ഇവിടെ വന്നു കഴിഞ്ഞാൽ. ചെറിയ കാറ്റും ഇതൊക്കെ ഉള്ളതുകൊണ്ട് അടിപൊളിയായിട്ട് ഇരിക്കാനൊക്കെ പറ്റുന്നുണ്ട്. നല്ല സംഭവം കിടലാണ് ഇവിടെ. ഞാൻ എൻ്റെ ഹോബി തുടങ്ങിയിട്ടോ. മീനിൻ്റെ തീറ്റയും കോർത്ത് ചൂണ്ട വെള്ളത്തിലേക്ക് ഇട്ടു. നല്ല തെളിഞ്ഞ വെള്ളമായതുകൊണ്ടും അതുപോലെ തന്നെ വെള്ളം കൂടുതലുള്ളതുകൊണ്ട് കിട്ടുമെന്നും വലിയ പ്രതീക്ഷയൊന്നുമില്ല. എന്നാലും വന്നതല്ലേന്ന് വെച്ച് ചൂണ്ട ഇട്ട് കുറച്ച് കഴിഞ്ഞപ്പോൾ തൊട്ട് മീൻ കൊത്തി തുടങ്ങി. സാധാരണ ഇങ്ങനെയുള്ള ഹിഡൻ സ്പേസിലൊക്കെ ആൾക്കാർ വേസ്റ്റൊക്കെ കൊണ്ടിടാറുണ്ട്. ഇവിടെ അങ്ങനെയൊന്നും കാണാനില്ല. അതിൻ്റെ ഒരു വൃത്തി ഇവിടെ കാണാനുണ്ട്. വെള്ളമാണെങ്കിൽ നല്ല വൃത്തിയിലൊക്കെയാണ് കിടക്കണത്. രാവിലെ ഭാര്യേനെയും കൂടെ കൂട്ടി പോകുന്നപ്പോൾ ഇത്ര പ്രതീക്ഷയില്ല. ഇങ്ങനെ ഒരു നല്ലൊരു സ്പേസിലും നല്ലൊരു ഹിഡൻ സ്പേസ് ആണെങ്കിലും ഇത്ര നല്ലൊരു ആംബിയൻസിൽ എത്തിക്കാൻ പറ്റുമെന്ന് കരുതിയില്ലായിരുന്നു. എന്തായാലും ആളും ഇപ്പോൾ ഹാപ്പിയാണ്. പിന്നൊരു കാര്യം പറയാം കേട്ടോ, ഇങ്ങനെയുള്ള ഹിഡൻ സ്പേസിലൊക്കെ നമ്മൾ വരുമ്പോൾ തന്നെയൊന്നും വരരുത്. ഒരുപാട് ആഴമുള്ള സ്ഥലങ്ങളായിരിക്കും ഇതൊക്കെ. നന്നായി നീന്തൽ അറിയാത്തവരും വരരുതെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. ബോറടിപ്പിക്കാത്തൊരു പരിപാടിയാണ് മീൻപിടുത്തം എനിക്ക്. എന്നാലും കുറേ നേരമായല്ലോ വന്നിട്ട്. കിട്ടണതാണെങ്കിൽ മുഴുവൻ ചെറുതാണ്. ചെറിയ മീനിനെ കിട്ടുമ്പോൾ അതിലേക്ക് തന്നെ വിടാറ പതിവ്. അതുപോലെ തന്നെ നമ്മൾ ഇപ്രാവശ്യം അങ്ങനെ തന്നെ ചെയ്യുന്നുണ്ട്. ചെറിയന്മാരെ അതിലേക്ക് തന്നെ നമ്മൾ വിട്ടു. അവന്മാരൊക്കെ പോയി വളർന്ന് വലുതാവട്ടെ. എന്തായാലും ഇന്ന് നമുക്ക് കാര്യമായിട്ടൊന്നും കിട്ടുന്ന ലക്ഷണമൊന്നും കാണുന്നില്ല. മഴക്കാറൊക്കെ ഉണ്ട്. ഇനി അടുത്ത മഴ വരുമ്പോഴത്തേക്കും നമുക്ക് ഒന്നും കിട്ടിയില്ലെങ്കിൽ നമ്മൾ നനഞ്ഞ് വീട്ടിൽ പോകേണ്ടി വരികയും ചെയ്യും. കാര്യമായിട്ട് മീനൊന്നും കിട്ടാത്ത സ്ഥിതിക്ക് പരിപാടി അവസാനിപ്പിക്കുകയാണ്. നമ്മൾ വീട്ടിലേക്ക് തിരിച്ചു.